padahal kau ikan elsum asyutriya kai mariel lo, abang anda bulatir tak kawan anda nak kelok kai, anginnya apa bandar tu, siapa pandangnya airnu, pandangnya, ah mana hati ni elpi kelane, baru, dandu cuyikan atau je, dandu nokiat beranat to, nanti resi aite ini korner kum, pura ada ani je, jana mana ayam enggalod perjilengal, ah kutikkan ne, nahl seril jam. Pine ini kucing naal seril lah, anak pine ini kucing itu nak urutkan kya, dina pergi pika. Ina kundan nasam beri c. Anak ni apa baru berani naal moshal. Inggalah bishad ciri nak kaum beran dahinu. Mupre beri anak itu sihiran. Manik kata bahasa syubatam minan nujum. Aare giron nak catra bicnya anak itu waladun nerial. Kerasta makial. Fakadi kata bahasa syubatam minas sihiri. Sihir bicnya anam. Api jara bicnya anam mana yal nerial dah. Apa jolisian mara dah bicnya anam, aduh Arabi jodisha mandu perit, ninggalip pol pustaka mara kekundi di kundun de, ini cawwa dosa kurcuma rende gatoli, namu peraya kurudil samsaik. Yen nari jodisi gula manusia nasri kinnu, ubagaire tindayum ubadrava tindayum adistanam, awaruda grahan le yana, Jupiter ana, Neptune ana, alanggil Shani ana, Shukran ana, yen nari manusia manusia kunnu. Cuba doa semanu yang dah denda peril, jiwa mulai banyak gadi muti poya, yattra yattra perenggali India raja tuh nde, manusia ni nan lelo kaparayaan. Ii pariskrida kala gatat tirum, ii cuba doa semen nak kaparayaan, pariskrida manusia ni nan mille namuk. Ii deh semen dah nariya priya petta musliminggal eh, ii cuba doa sette awalam bikin nakairi til, musliminggalum kutat tirum nde na jadagam nokga, nala nokga. Ini deh, sebenarnya nariya priya petta musliminggal eh, ini cawwa dosa tte awalam bikin nakairi til musliminggalum kutat tilundna, jadagam nokga, nala nokga. Cawwa dosam, pada kurus school dorakane jun jendina. Angenet nadia bagerakka demandi wacutra yoga VPN de yoga tili. Karena dah cawwa icha toranal, jecida agal kutiala cerkula. Cela nadia bagerikun cawwa icha toranyer cawwilla, yenda bijaram. Mujahid ini kalau pelajar ini kalian orang niscaya orang pergi korang lakukan cawai chandau. Nara cuci sunyi ni pun cawai chandau bila. Naga ernam boleh ke cawai dosa itu pun miskin sendiri. Orang biasa pun kacau itu ni bila. Yang pelajar kalau kalian ikut tamasik itu sama iaitu kodi kodi mujahid sendiri ke meeting ini umbo. Cawai cah meeting ini nanti ke bus ini kalian ikut dengan seat itu. Alangkah manar kalau tiada seat itu dulu. Kacau orang biasa kacau itu ni bila. Bus ini alat korawa ini cawai cah bus ini orang ini podo koi kodi ke kalaksa korawa. Alah, dah kerana cawwa dosa tertulis sesuatu dengan dia malah lagi. Ini dokka Musliminggal apa di picture dengan janggala? Anu janggal Musliminggal anda bismillah sih galak ini mutra gutya ane. Yang nu paranya, ini dengan verse itu baru ini. Ini dokker mingling society itu dengan dana dana. Wuri, kudi kelangan samuhat ini, amuslim samuhat mau ayat, pala selat itu nama sambar kat leher pergi ayam, kondeng ini kudi kek cegi nanti, ah kurta til, abrurada cale bishwa senggalum, aja ayanggalum, ariyad amal kondanu, korea ala topi tinggalu, ngapo, topi matren dah yulu, bishwa sokapai, dene adun kacchen tila cia bandade, adi berada bandu tum, kondan ada tu, adi rancun tamil berdiri cupadi picture. Mujahid berstana matra mahirno. Pandan demi itu parayaan. Kasim ia pol dari musiri erke dayirim berula. Kaum ceri puri erium. Ipa mujahid berstana tenja wild kerti. Algal phaga putu. Ingene kerti bimar sikah mandam bimar silaki. Angena deham cewa doshatayum udurtu. Pache ingene ekke yanengilum. Jodisha perdi sunni gal kubutu mariya tidak yandade. Yalla group erundu mandam silakalam. Pun cila ala kapari wanda seni dasyan. Seni dasa gaya jatilan. Islam ini rendah seni dasa. Yeda rendah seni, kanda gaya seni. Adakah amusir ngalah bishwasa? Cela, nyamal jela aligal le. Putti buru, kayu odinju, asyutri kondai. Tirju anda pada rumah ganti jadi. Manat tu kandang ni asyutri kondai pada bahaya buru. Angin muna ala apakah orang ni cintaya? Walla teri, yeger seni. Le, yeger seni, andan dah yeger seni. Yeda rendah seni naik parian. Yeda rendah seni, kanda gaya seni ke nyamak kanda. Percaya pala kaumu angennya apapun berjuang untuk diri kita. Adok kan apal mati kerana anda bishwasan galan suhurtu kalle adok. Ini dok kan paranya kasimi parayinna de. Adetnya jiwitra suwarna kala mandu parayinna de. Ambelenggal cuti nada nara dua wshamun dairno. Adu upaya sudi cuci jiwicu nawa. Anda kerjoli. Jadi sufi ane jenne pala pun beri cibaran tuhun nawa beralamnya. Angennya agan beri kodi kunna beralamnya. Inginnya nahlal putangku payat itu, orang-orang ke sufi agamelo, ennam cindi kuna peralaman. Orang usia saya hari itu, saya ni mau dapat pergi.
India rajyathe adi pradhanapetta pradeshangalanu. Njan avadekke poya oru kaalam undayittundu. Avadekke thendi nadannathaanu indya kaalagattathil indya vyaktitva jeevithathinte adisthana kaalagattam indya njan kaanan vendi rendu kollam chelavazhichu ennathaan. എന്റെ ജീവിതത്തിലെ സുവർണകാലം എന്താണെന്ന് ഒരാൾ ചോദിച്ചാൽ ഞാൻ പറയാം രണ്ട് കൊല്ലമാണ്. അത് ഞാൻ തെണ്ടി നടക്കുകയായിരുന്നു ഇന്ത്യയിലൂടെ. സുവർണക്ഷേത്രത്തിൽ ഞാൻ പോയിട്ടുണ്ട്, അമൃത്സറിൽ എല്ലാ ഏകദേശം എല്ലായിടത്തും. അവിടെ ഞാൻ കാണുന്നത് ഈ ഒരു ഈ ഒരു ഈ ഒരു സർഗാത്മക സൗന്ദര്യം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അമ്പലങ്ങളിൽ, ഹരിദ്വാറിലും സുവർണക്ഷേത്രത്തിലും എല്ലാ ക്ഷേത്രങ്ങളും ഞാൻ തെണ്ടി നടക്കുകയായിരുന്നു രണ്ട് കൊല്ലം. അതാണ് എൻ്റെ ജീവിതത്തിലെ സുവർണകാലം. അവിടെ കണ്ട ഒരു സർഗാത്മക സൗന്ദര്യം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതെന്താണെന്ന് ഖുറാബിക്ക് മനസ്സിലാവില്ലല്ലോ. സർഗാത്മക സൗന്ദര്യം എന്ന് പറഞ്ഞാൽ മലയാളം ആര്യഭാഷ എന്ന് പറഞ്ഞ കാലത്ത് ഇപ്പോഴത്തെ ഖുറാബികൾക്ക് ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും. സർഗാത്മക സൗന്ദര്യം, പ്രകൃതിയിൽ ചെന്ന് ചേർന്ന് നിൽക്കുന്ന ഒരു സൗന്ദര്യം. ശിർക്കിനെന്ത് സൗന്ദര്യ! ശിർക്ക് കണ്ടാൽ ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയേണ്ട ആള് സർഗാത്മക സൗന്ദര്യം കണ്ടിങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ് രണ്ടു കൊല്ലം. ഖദ് ഖാനത്ത് ലക്കും ഉസ്വത്തുൻ ഹസനത്തും ഫീ ഇബ്രാഹീമ വല്ലദീന മഅഹു, നിങ്ങൾക്ക് ഇബ്രാഹിം നബിയിലും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരിലും വ്യക്ത ഉത്തമമായ മാതൃകയുണ്ടായിട്ടുണ്ട്. എപ്പോൾ ഇത് കാലു, ഇബ്രാഹിം നബിയും തന്റെ കൂടെ വിശ്വസിച്ചവരും പറഞ്ഞപ്പോൾ ലിഖൗമിഹിം, അവരുടെ ജനതയോട്, ഇന്നാ ബുറാഉ മിൻകും വമിമ്മാ തഅബ്ദൂന മിൻ ദൂനില്ലാ, നിങ്ങളിൽ നിന്നും അല്ലാഹുവിനെ നിങ്ങൾ ആരാധിക്കുന്നതിനും ഞങ്ങൾ പൂർണ്ണമായും ഒഴിവായിരിക്കുന്നു. കഫർനാബിക്കും, ഞങ്ങൾ ഇതാ നിങ്ങളെ തള്ളിപ്പറയുന്നു. നിങ്ങൾ ഏകനായ അല്ലാഹുവിൽ വിശ്വസിക്കുന്നത് വരെ നമുക്കിടയിൽ ശത്രുതയും വിദ്വേഷവും വെളിപ്പെട്ടിരിക്കുന്നു. ആദർശപരമായി നിങ്ങളുമായി ഒരഡ്ജസ്റ്റ്മെന്റും ഇല്ല. ബിംബാരാധകരോട് പറയാണ്, വാ ബിംബത്തിനൊരു സഹായവും ബിംബാരാധനക്കൊരു സഹായവും ഞാൻ ചെയ്യുന്നതല്ല. ഒരമ്പലത്തിന് ഉത്സവത്തിന് പിരിവിന് വന്ന ശങ്കരൻകുട്ടിക്ക് ചായക്ക് വാങ്ങിക്കൊടുത്തിട്ട് പറയാ, ശങ്കരൻകുട്ടിയെ ഇത് നിങ്ങളെ ഒരു ബഹുദൈവ വിശ്വാസത്തിന്റെ ആരാധനയാണ് അമ്പലത്തിലെ ഉത്സവം തറ അയ്യപ്പൻ വിളക്ക് എന്നൊക്കെ പറഞ്ഞ അത് നിങ്ങൾ വിശ്വാസികൾ പിരിവെടുത്ത് നടത്തേണ്ട ഒരു കാര്യമാണ്. ഞാനൊരു ഏകദൈവ വിശ്വാസിയാണ്, ബഹുദൈവ വിശ്വാസമാണ് ഏറ്റവും വലിയ തെറ്റെന്ന് വിചാരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ദയവചെയ്ത് ശങ്കരൻകുട്ടിനോട് അതിന് പിരിവ് ചോദിക്കരുത്. നേരെ കുറച്ച് നിങ്ങളൊരു പാവപ്പെട്ടവന് വീടുണ്ടാക്കാനോ ഒരു റോഡുണ്ടാക്കാനോ ഒരു രോഗിയെ ചികിത്സിക്കാനോ ചോദിച്ചോ, ഞാൻ തന്നേക്കാം, ഒന്നും വിചാരിക്കരുത് കേട്ടോ, ചായ കുടിച്ചിട്ട് പോയിക്കോളി എന്ന് പറഞ്ഞാൽ ഓന് മനസ്സിലാവും. അത് മനസ്സിലായില്ലേ? ആ രൂപത്തിൽ ശിർക്കിനോടും ശിർക്കിൻ്റെ ആളുകളോടും ഒരു നിലക്കുള്ള യോജിപ്പുമില്ലാതെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളെ മതം, എനിക്കെൻ്റെ മതം. അല്ലാതെ നമ്മളടക്ക അമ്പലത്തിലൊക്കെ പോയി ആ ഉഷാറായിട്ടുണ്ടെന്ന് പറയാം, അവരടക്ക് ജാറത്തിലൊക്കെ വന്നിട്ട് ആ ഉഷാറായിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെയാണ് ഇത്ര ഇപ്പോഴത്തെ മത സൗഹാർദ്ദം. അമ്പലത്തിലെ ഉത്സവത്തിന് തിറക്കും അയ്യപ്പൻ വിളക്കിനും താടാനും തുള്ളാനും ഒക്കെ അല്പം വാട്ടീസ് അടിച്ചിട്ട് നമ്മളെ ചെക്കന്മാര് പോവുക. ജാറത്തിലെ നേർച്ചക്ക് തുള്ളാനും താടാനൊക്കെ ഇങ്ങോട്ടും കുറച്ചാൾ വരിക. അപ്പം അമ്പുറത്തുനിന്ന് നേർച്ച മുട്ടിച്ചിറയിലേക്ക് മുട്ടിപ്പോണ ഒരു രംഗം നിങ്ങൾ കാണേണ്ടതാ. നോക്കണം, അതൊക്കെ ചിലത് അകത്തി എന്നപ്പോഴുള്ള ആശ്ലേഷങ്ങളാ. അതാ കൊടിമരം തവാഫ്, അമ്പർത്ത കൊടിയാ കാണുന്നത്. കൊടിമരം, കൊടിമരം തവാഫ് തുടങ്ങാൻ പോവേണി. ആ പുറപ്പെട്ടു, മമ്പറത്തുനിന്ന് പുറപ്പെട്ടു, ഇനി പോകുന്ന എടുക്കാന്നറിയോ, മുട്ടിയാറ പള്ളിയിലേക്ക്. അവിടെ സമാപനം. എന്താ അവിടെ മൂലയന്മാർക്ക് ഹിജാബിന്റെ ആയത്തൊന്നും ബാധകമല്ല കേട്ടോ, കുട്ടിനെയും തോളിലിട്ട് മൂലയാർ നിൽക്കുന്നുണ്ടല്ലേ, അതൊന്നും വിഷയമല്ല. മതസൗഹാർദ്ദത്തിന്റെ ചിഹ്നം യേശു, അതുപോലെ തന്നെ മറ്റൊരു ചിത്രം മുകളിൽ വേറൊരു മുസ്ലിമിന്റെ സിമ്പലായിട്ട് വേറൊന്ന്. ഇതിപ്പോ എവിടെ എത്തിയെന്നറിയോ, ഒരു മിനിറ്റ്, അതാ പോണു.
പള്ളിനാണ് പോകേണ്ടത്, പള്ളി കൂടിയാണ്, പള്ളിന്റെ വരാന്തയിലൂടെ. അതാ ജുമാ നടക്കുന്ന, ഒരു മിനിറ്റ് ശ്രദ്ധിക്ക. അപ്പൊ അവിടെ നടക്കുന്നൊരു ജുമാ നടക്കാൻ പോവാണ്, നടന്നുകൊണ്ടിരിക്കേനെ. ജുമാക്കത് ഖതീബ് ഇങ്ങനെ ആ ഏട് നോക്കിയിട്ട് ഇങ്ങനെ വായിക്കുന്നത് കേൾക്കാം. ആൾക്കാർ ജുമാക്ക് വന്നതാ, പക്ഷെ അവർക്കുണ്ടോ ആ ഈണം കേൾക്കാൻ നേരം? ഇവിടെ പള്ളിയിലേക്ക് വരവേൽക്കാൻ വേണ്ടി ടീം വന്നുകൊണ്ടിരിക്കാണ്. എല്ലാരും അതിലേക്കാ ശ്രദ്ധ. മൂപ്പരവിടെ ഇങ്ങനെ വായിക്കുന്നു, ഏതായാലും ഉപകാരം ഇല്ലാന്ന് എല്ലാവർക്കും അറിയാം. ഈ കൊട്ടുമുട്ടേലും ശൈത്താനിയത്തേലും കേൾക്കട്ടെ, കാരണം അതൊക്കെ ഹലാലാണെന്ന് ശാലിയാത്തിന്റെ ഫത്വി ഉണ്ടല്ലോ, മമ്പർത്തത്തങ്ങളെ പാരമ്പര്യം ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിന്റെ ഒക്കെ പരമ്പര പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ ആൾക്കാർക്ക് ആ ജുമയിൽ വലിയ കാര്യമൊന്നുമില്ല. ഇത് കണ്ട അത് കാര്യം എന്ന നിലക്ക് ആളുകളൊക്കെ ഹുത്തുബ എടുക്കുമ്പോ ഇങ്ങട്ടാ നോക്കുന്നത് കണ്ടോളി. നോക്കുന്നുണ്ട് ആൾക്കാര് ഹുത്തുബ അവിടെ നടക്കണേ. ആ വിളക്ക് കത്തുന്നത് ഏതാ? എവിടെയാ വിളക്ക് കത്തിച്ചു വെച്ചത്? കാണാ മുട്ടിച്ചിറ പള്ളി, അതിന്റെ ഭണ്ഡാരമാണത്. അവിടെ ആ വിളക്ക് കൊളുത്തി വെച്ചിട്ടുള്ളത്. ജുമാപ്പുറത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്, എല്ലാരും കണ്ണിങ്ങട്ടാ. മുട്ടിച്ചിറ ജുമാ മസ്ജിദ് കേട്ടോ. മോലിയിലിങ്ങനെ നിൽക്കണുണ്ടോ? നോക്കി നിൽക്കാണ്, പൈസ എങ്ങനെ വീണത് എന്നൊക്കെ. കണ്ടില്ലേ, വായിക്കുക. മുട്ടിച്ചിറ ശുഹദാക്കളുടെ നേർച്ചപ്പെട്ടി. ശരിക്കും അമ്പലത്തിലെ ഉത്സവം തന്നെ. മുസ്യാക്കന്മാർ ഇങ്ങനെ നോക്കി നിന്ന് ആസ്വദിക്കുക. ഇവിടെ വന്നിട്ട് ഇയാൾ പറഞ്ഞു, വിലായത്തിന്റെ നേർക്കാഴ്ചയാണ് മമ്പുറത്ത് നാം കാണുന്നത്, യഥാർത്ഥ വിലായത്തിന്റെ കേരളീയ കാഴ്ച. പക്ഷേ മമ്പുറത്ത് നടക്കുന്നതൊക്കെയൊന്നും ഞങ്ങളെ അക്കൗണ്ടിൽ വരവ് വെക്കണ്ട. അവിടെ നടക്കുന്ന നേർച്ച അല്ലെങ്കിൽ ഉറൂസ്, അത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും മത സൗഹാർദ്ദത്തിന്റെ ഒരു ജനകീയ ആഘോഷമാണ്. അവിടെ അമുസ്ലിങ്ങൾ വരും, പൊട്ടന്മാര് വരും, അവരൊന്നും ചെയ്യണം, ഞങ്ങളെ പേരിൽ വെച്ച് കെട്ടണ്ട എന്നൊരു മുൻകൂർ ജാമ്യം കൂടി കേരള ചണ്ണി ജമായത്തിന്റെ അവർകൾ എടുത്തു പോയിട്ടുണ്ട്. ആ ജാമ്യമൊന്നും നിങ്ങളെ രക്ഷിക്കൂല, നിങ്ങളെ മുതുകത്തി ഞങ്ങൾ വെച്ച് കെട്ടും. നിങ്ങളതൊക്കെ ഉണ്ടാക്കിയത് ഇസ്ലാമിന്റെ പേരിൽ ഇങ്ങനെ ആഘോഷങ്ങൾ ഉണ്ടാക്കി. നിങ്ങൾ എന്താ നേർച്ചയ്ക്ക് പറഞ്ഞത്? എല്ലാ വിഭാഗം ആളുകളും ഒരു പ്രത്യേക ദിവസം സിയാറത്തിന് നേർച്ചയാക്കുക. അങ്ങനെ എല്ലാവരോട് ഒരുമിച്ചുകൂടി പറയും. കുറേ ആളുകൾ കൂടുമ്പോൾ അവർക്ക് ചായ വേണ്ടേ, ചോറ് വേണ്ടേ, അപ്പോൾ ഹോട്ടൽ വന്നു. ഒരു കൊല്ലത്തിൽ ഒരു ആഘോഷമാകുമ്പോൾ പിന്നെ അവിടെ അലുവ കച്ചവടവും മാങ്ങ കച്ചവടവും തേങ്ങ കച്ചവടവും പായ് കച്ചവടം നായി കച്ചവടം ഒക്കെ വേണ്ടേ, അപ്പം അത് വന്നു. പിന്നെ വെറും നേർച്ച എന്ന് പറഞ്ഞ ആളുകൾക്ക് ഒരു രസമുണ്ടാവില്ല, അപ്പോൾ ഒരു സർക്കസ്, ഒരു ചാട്ടുകൊട്ട, ഒരു മരണം അങ്ങനെ വന്നു. പിന്നെ കരിമരുന്ന് എന്ന് പറഞ്ഞാൽ അത് ഏതൊരു സന്തോഷ സന്ദർഭത്തിലും പൊട്ടിക്കാൻ പറ്റിയതാണ്. പിന്നെ അതങ്ങ് പൊട്ടിച്ചാൽ അന്തരീക്ഷത്തിലെ രോഗാണുക്കളെ ഒക്കെ പോകുന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ കരിമരുന്ന് ഫറളാണെന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. പിന്നെ ചെണ്ടയോ, ചെണ്ടക്ക് എന്താ കുഴപ്പം? നടുകുടുങ്ങി രണ്ടു ഭാഗവും വീതിയൊത്ത, പണ്ട് ഹരിജനങ്ങളൊക്കെ കളിയിൽ മുട്ടിയിരുന്ന ആദിവാസികളെ കളി, അത് പറ്റൂല എന്നുള്ളൂ. അതല്ലാത്ത ചെണ്ടക്ക് ഒരു കുഴപ്പമില്ലാന്ന് നമ്മളെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുഴലുകൾ, അത് പല വകകളാണ്, ഒരു കുഴൽ പലവിധ തുളകൾ ഉള്ളതാകുന്നു. സമാപത്തി ഇറ ഈ കുഴലുകൾ ഒളിക്കുന്നത് തെറ്റില്ല എന്ന് മറ്റേ കിതാബിൽ മറ്റേ ഹോജ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൊടിയെടുത്തുകൊണ്ടും കുഴൽ പിടിച്ചുകൊണ്ടും ചെണ്ട മുട്ടിക്കൊണ്ടും കരിമരുന്നുകളോട് കൂടിയും സിയാർത്ത് ചെന്ന് തെറ്റില്ല. നിങ്ങൾ പത്ത് കൊടുത്താല്ലേ അല്ലേ? ആര്? 26 ക്യാരറ്റ് ഖുറാഫി കെ എം മുഹമ്മദ് പോയ മാത്തോട്ടം. അവതാര് കഴിഞ്ഞത് ശ്രീമാൻ കാന്തപുരം. ആണ്ട് നേർച്ച ചില അപവാദങ്ങളും പ്രസിദ്ധീകരിച്ചത് ഖുറാഫാത്തിന്റെ ഹെഡ് ഓഫീസ് ചാലിയം. ആ ആ, നിങ്ങൾ അംഗീകരിക്കൂലല്ലേ? നിങ്ങളെ മുതോത്തി നമ്മൾ വെച്ചിട്ടുമല്ലേ.